അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ അൽ ബദരി ചാനലിലെ മൂന്നാമത്തെ എപ്പിസോഡാണ് നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നത്. കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില മാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അതെല്ലാം നിങ്ങൾ ശ്രമിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഏതെല്ലാം ദിവസങ്ങളിലാണ് നമ്മൾ പുര നിർമ്മിച്ചാൽ നമുക്ക് ഐശ്വര്യമുണ്ടാകുന്നത്. അത് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം. ആ ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസത്തെയും ഗുണ ഷർറിൻ്റെ കാര്യങ്ങൾ ഓരോ ദിവസത്തെയും ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യം ഈ പുര നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള ആ ദിവസങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്. ഞായറാഴ്ച ദിവസം ഒരാൾ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചാൽ കുറ്റിയടിക്കുകയോ വാനം തോണ്ടുകയോ തറ കെട്ടുകയോ ഒക്കെ ചെയ്താൽ ഞായറാഴ്ച ദിവസമാണെങ്കിൽ ശൈത്താൻ കാവലായിത്തീരും. അവിടെ ശൈത്താൻ ആ വീട്ടിലെടുക്കുകയില്ല. അത് നമുക്ക് കിട്ടിയ ഒരു ഐശ്വര്യമാണല്ലോ, ഒരു നിഅമത്താണല്ലോ. തിങ്കളാഴ്ച പുരയെടുത്താൽ ബർക്കത്തും മക്കളും ഉണ്ടായിത്തീരും ആ ഭവനത്തിൽ. നമ്മളത് വളരെയേറെ ശ്രദ്ധിക്കണം. ചിലർ വർഷങ്ങളോളം വിവാഹം കഴിച്ചിട്ട് ഒരു സന്താന ഭാഗ്യമില്ലാതെ ദുഃഖത്തോടെ കഴിയുന്ന പല ദമ്പതിമാരെയും നമുക്കറിയാം. അവരെല്ലാം അവർ കിടന്നുറങ്ങാൻ വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന അവരുടെ ഭവനം ഇതുപോലുള്ള ദിവസങ്ങൾ നോക്കി നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല എല്ലാ വഴികളും നമുക്ക് തുറന്നു തരികയും അവൻ്റെ കാവലും സഹായവും എല്ലാം നമുക്ക് എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ചൊവ്വാഴ്ച ദിവസം ഒരാൾ പെരയെടുത്താൽ, വീട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചാൽ വിരുന്നും സ്വതക്കയും കൊടുക്കും. ആ വീട്ടിലുള്ളവർ വരുന്നവർക്കെല്ലാം വിശപ്പിനുള്ള ആഹാരങ്ങളും അതുപോലെ സ്വതക്കയും കൊടുക്കാനുള്ള ആഗ്രഹവും താല്പര്യവും അവർക്കുണ്ടായിത്തീരും. ബുധനാഴ്ച ഒരാൾ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചാൽ നല്ലവരായ ആളുകളെല്ലാം നമ്മുടെ മിത്രങ്ങളായിത്തീരും, ഉടയവരായിത്തീരും. ബുധനാഴ്ച ദിവസം നമ്മൾ പെര നിർമ്മിക്കാൻ ഉദ്ദേശിച്ചാൽ. വ്യാഴാഴ്ച ഒരാൾ പെരയെടുത്താൽ വീട് ഉദ്ദേശിച്ചാൽ അറിവും ബഹുമാനവും ഉണ്ടായിത്തീരും നമുക്ക്. വെള്ളിയാഴ്ചയാണെങ്കിലോ ഒരാൾ വീട് നിർമ്മിക്കാൻ കുറ്റി തറയ്ക്കുകയാണ്, അല്ലെങ്കിൽ വാനം തോണ്ടാൻ ഉദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ കല്ലിടിയിൽ കർമ്മം നിർവഹിക്കുകയാണ്, അല്ലെങ്കിൽ കട്ടളവെപ്പ് നടത്തുകയാണ്. ഇങ്ങനെ അത് വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ മുതലും സന്തോഷവും ഉണ്ടാവും. ചിലരൊക്കെ വീട് നിർമ്മിച്ച് കഴിഞ്ഞ് അതിലൂടെ ഉണ്ടാവുന്ന കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി കഷ്ടപ്പെട്ട് ആഗ്രഹത്തോടു കൂടി വെച്ച ആ പെര മാസങ്ങളോ ദിവസങ്ങളോ കഴിയുമ്പോൾ അത് വിൽക്കേണ്ട ഗതികേട് പലർക്കും ഉണ്ടായിത്തീരും. ചിലർ അവിടെ താമസിച്ച് കഴിഞ്ഞാൽ 5 പൈസയുടെ വരുമാനമില്ലാതെ കടം കൊണ്ട് പൊറുതിമുട്ടി അവിടെ പ്രയാസത്തോടെ കഴിയേണ്ട അവസ്ഥ ആ വീട്ടിനകത്തുണ്ടാവും. ചില വീട്ടുകാരാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അല്ലെങ്കിൽ മക്കൾ തമ്മിൽ കടുത്ത വാക്കുതർക്കവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കുകളും എല്ലാം ഉണ്ടായിത്തീരും. ചിലരാണെങ്കിൽ നമ്മുടെ സ്വന്തം മിത്രങ്ങൾ, രക്തബന്ധത്തിലുള്ള മിത്രങ്ങൾ മുഴുവനും നമ്മുടെ ശത്രുക്കളായിത്തീരും. ഇതെല്ലാം നമ്മുടെ വീട് നിർമ്മാണത്തിലൂടെ ഉണ്ടാകുന്ന ദോഷ ഫലങ്ങളാണിതെല്ലാം. അതുകൊണ്ട് വളരെയേറെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുക തന്നെ ചെയ്യും. ഇനി ശനിയാഴ്ച ഒരാൾ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചാൽ അത് ഒരു ഫലവും ഉണ്ടാവുകയില്ല. അപ്പോൾ ചുരുക്കത്തിൽ ശനിയാഴ്ച അല്ലാത്ത ദിവസം, ഈ ശനിയാഴ്ച അല്ലാത്ത ദിവസം നോക്കി നമ്മൾ ഇനി അതിൻ്റെ സമയങ്ങളും ഒക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന
വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കാം. ഇതെല്ലാം നമ്മൾ നോക്കിക്കണ്ട് നമ്മുടെ വീട് നിർമ്മിച്ചാൽ നമുക്കതിനകത്ത് നല്ല ഐശ്വര്യവും ബർക്കത്തും എല്ലാ നിലയ്ക്കും ഉണ്ടാകും. കാരണം ഈ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ ദിവസം, അന്നത്തെ നക്ഷത്രം, അന്നത്തെ നുജൂം സുഹൽ എന്ന് പറയുന്ന നക്ഷത്രമാണ് ഉദിക്കുന്നത്. അത് 7ാമത്തെ ആകാശമാണ് ഈ ശനിയാഴ്ച ദിവസം. അന്നത്തെ മലക്ക്, കാരണം ഓരോ ദിവസത്തിനും അല്ലാഹു തആല ഓരോ മലക്കുകളും ജിന്നുകളും അതുപോലെ തന്നെ അതിൻ്റെ ഖാദിമീങ്ങളുമായിട്ടൊക്കെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സത്യമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ ആ ദിവസങ്ങളും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പവും സംഭവിക്കുകയില്ല. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം അന്നത്തെ മലക്ക് അസ്റായിൽ അലൈഹിസ്സലാമാണ്. ആ ദിവസത്തിലെ ജിന്ന് മൈമൂൻ എന്ന് പറയുന്ന ഒരു ജിന്നാണ് ഈ ശനിയാഴ്ച ദിവസം. ആ ശനിയാഴ്ച ദിവസം അന്ന് വേട്ടയാടുവാനല്ലാതെ മറ്റൊന്നിനും പറ്റുകയില്ല. ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ളവരുണ്ടല്ലോ, വേട്ടയാടാൻ പോകുന്നവർ. ഈ കാലത്ത് ഒന്നും വേട്ടയാടാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം വനം വകുപ്പിൻ്റെ ഫോറസ്റ്റുകാരുടെയൊക്കെ ചിലപ്പം കൂമ്പിന് ഇടി കിട്ടേണ്ടി വരും. ഞാൻ അതിൻ്റെ പേരിലല്ല ഈ പറയുന്നത്. പണ്ട് കാലത്തൊക്കെ വേട്ടയാടലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിലൊരു വേട്ടയാടാൻ ഒരാൾ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അത് നല്ല ദിവസമാണ് ശനിയാഴ്ച, അതിന് മാത്രം. അല്ലാതെ വേറെ ഒരു കാര്യത്തിനും അന്നത്തെ ദിവസം പറ്റുകയില്ല. കാരണം അന്ന് ചതിക്കുന്ന നാളാണ്. ഈ ശനിയാഴ്ച ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ചതിയുണ്ടാവും. കാരണം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ഖുറൈശിക്കാർ ദാറുന്നദുവ എന്ന് പറയുന്ന ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടിയല്ലോ. ആ ദാറുന്നദുവ ഇന്ന് ഹജ്ജിന് പോകുന്നവർ ഒക്കെ അറിയാം, മക്കയിലെ ബാത്റൂമുകളായിട്ട് അത് മാറ്റിയിട്ടുണ്ടത്. അന്നത്തെ ദാറുന്നദുവ നബിതങ്ങളെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ ഖുറൈശികൾ ഗൂഢാലോചന നടത്തിയ സ്ഥലമാണ് ദാറുന്നദുവ. ആ ദാറുന്നദുവയിൽ ഒരുമിച്ച് കൂടിയ ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. അന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, അന്ന് ഏതെങ്കിലും കുട്ടികൾ, അന്ന് ജനിക്കുന്ന കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ ചതിയന്മാരായിത്തീരും. നഊദു ബില്ലാഹ്, അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അന്നത്തെ ദിവസം, ഈ ശനിയാഴ്ചത്തെ ദിവസം പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമ്മൾ യാത്ര പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പടിഞ്ഞാറോട്ട് പോകാം. കിഴക്കോട്ട് ഒരു കാരണവശാലും നമ്മൾ യാത്ര പോകരുത് ഈ ശനിയാഴ്ച ദിവസം. നമ്മുടെ വീട്ടിൽ നിന്ന് കിഴക്കൻ ഭാഗത്തേക്കാണ് നമ്മൾ ഒരു യാത്ര പോകേണ്ടത്. എന്നാൽ അത് ശനിയാഴ്ച ദിവസം അത് പറ്റുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ ആപത്തുകളെ തൊട്ടും ബലാൽ മുസീബത്തുകളെ തൊട്ടും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളെ സംബന്ധിച്ചുള്ള ദോഷഫലങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാം. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അല്ലാഹു തആല ഒരു പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹായ അമലാക്കി തീരുമാറാകട്ടെ. എനിക്ക് ഇവിടെ ദുആ ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ കയറി ലൈക്കടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.